അപ്പോൾ നമ്മുടെ എന്താ പറയുക, ദ ഓർഗാനിക് അൽ ജസീറ പോൾട്രി ഫാം വിനീസ് കിച്ചണിന് വേണ്ടിയിട്ട് ഒരു ഹാമ്പർ അയച്ചിരിക്കുകയാണ്, ഗിഫ്റ്റ് ഹാമ്പർ. അവർ ഓർഗാനിക് എഗ്സിൻ്റെ UAEയിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പോൾട്രി ഫാമാണ് അവർ. എന്താ ഇതിൻ്റെ ഉള്ളിലെന്ന് എനിക്ക് ഒരു പിടുത്തമില്ല. ബട്ട് താങ്ക് യു സോ മച്ച് അൽ ജസീറ ഫാം ഫോർ സെൻഡിങ് അസ് ദിസ് ഹാമ്പർ. ബിക്കോസ് ഈ ഒരു പ്രോഡക്റ്റ് ഭയങ്കര ഫേമസ് ആണ് ദുബായിൽ. അവരുടെ ഓർഗാനിക് എഗ്സ് ഭയങ്കര ഫേമസ് ആണ്. അവരൊരു ഫുൾ ഹാമ്പർ അയച്ചിട്ടുണ്ട് നമുക്ക്. ഓ മൈ ഗോഡ്, ഈശ്വരന്മാരെ, ജസ്റ്റ് ലുക്ക് അറ്റ് ദാറ്റ്. താങ്ക് യു സോ മച്ച് വിനീസ് കിച്ചണിന് വേണ്ടിയിട്ട് അയച്ചതിന്. ഓ വാവ്, അവരുടെ ഗോൾഡൻ എഗ്സ്, തീപ്പട്ടിയല്ല, പോൾട്രി ഫാമിൻ്റെ ചോക്ലേറ്റ് ആണോ? ഓ ദാറ്റ്സ് വണ്ടർഫുൾ. താങ്ക് യു സോ മച്ച്. ഇറ്റ്സ് മൈ ഓണർ, it's my pleasure receiving it from Golden Eggs Company. Emirates quality mark ulla poultry farm കൂടെയാണെന്ന് ആലോചിക്കണം. ഇനി എന്തൊക്കെയാണ് അവർ അയച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. അവരുടെ വെരി ഫേമസ് ആയിട്ടുള്ള ഫ്രീ റേഞ്ച് ഓർഗാനിക് 10 ഗോൾഡൻ ഓർഗാനിക് മുട്ടകളുടെ ഒരു ഫ്രീ റേഞ്ചിൻ്റെ പ്രോഡക്റ്റാണ് അയച്ചിരിക്കുന്നത്. വലിയ ഫാമാണ് അവർക്ക്, ഗ്രേഡ് A. ഇതൊക്കെ നല്ല ബ്രാൻഡഡ് സാധനങ്ങളാണ്. പിന്നെ വന്നിരിക്കുന്നത് അവരുടെ ടിഷ്യൂസ് ആണ്. തുടങ്ങി. അവരുടെ ടിഷ്യൂസ് ആണ് വന്നിരിക്കുന്നത്. അവരുടെ ഒരു കാർഡ്, ടിഷ്യൂസ്, അൽ ജസീറയുടെ കംപ്ലീറ്റ് ഒമേഗ 3ൻ്റെ ലെസ് കൊളസ്ട്രോളിൻ്റെ ഒരു ഫുൾ 15 മുട്ടയുടെ ഒരു പാക്കറ്റ് വന്നിട്ടുണ്ട്. ഓ മൈ ഗോഡ്, അവരുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സൂപ്പർ എഗ്സ് എന്ന് പറഞ്ഞ സാധനം. ഇത് ഫോളിക് ആസിഡും ഒമേഗ A3 ഓർഗാനിക് സെലീനിയം ലുറ്റനിൻ എല്ലാം ഉള്ള എഗ്ഗാണ്. ഇത് അവരുടെ സൂപ്പർ എഗ്സിൽ പെടുന്ന ഒരു സംഭവമാണ്. ഹൈ ക്വാളിറ്റി എഗ്സ്. ഇത്രയും വലിയൊരു സമ്മാനം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. വൺസ് അഗൈൻ ഇറ്റ് ഈസ് മൈ പ്ലഷർ. വിനീസ് കിച്ചൺ is really happy to receive this. പച്ചു, ഇത് എന്താന്ന് മനസ്സിലായോ? ഇത് ഗ്രോ അ പ്ലാന്റ്, ട്രീ വൈസ് പ്ലാന്റ് പെൻസിൽ. അതായത് ഇതിൻ്റെ ഉള്ളിലുള്ളത് വിത്താണ്. ഈ വിത്ത് നമ്മൾ പെൻസിൽ എടുക്കുക, ഇതിനെ കൊണ്ടുപോയിട്ട് നമ്മൾ കുഴിച്ചിടുക. ഇങ്ങനത്തെ പ്ലാന്റ്, അതായത് ഓരോ ഇതും വളരും. ഇത് പെൻസിലാണ്, പക്ഷെ ഇതിൻ്റെ അടിയിൽ നമുക്ക് ഓരോ തൈയിൻ്റെ വിത്ത് ഉണ്ടാവും. ഇത് മുളകാണ്, ഇത് മല്ലി, ഇത് പുതിന. ഈ 3 എണ്ണത്തിൻ്റെ വിത്തുമാണ് വന്നിരിക്കുന്നത്. ഇതിനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ നടുക. ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഈ പെൻസിൽ തന്നെ വീഴും. ഇത് താഴെന്ന് മുളയ്ക്കാൻ തുടങ്ങും. ഇത് ഓർഗാനിക് ആയിട്ടുള്ള രീതിയിൽ ഇപ്പൊ ഇങ്ങനെയാണ് വളർത്താനുള്ളത് വരുന്നത്. അതുപോലെ 6 പെൻസിൽ കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് കൂടുതൽ എന്താണ് ഓണർ വേണ്ടത്? സത്യം, ഐ ഫീൽ സോ ഹാപ്പി. ഗോൾഡൻ എഗ്സ്, താങ്ക് യു സോ മച്ച് ഫ്രം വിനീസ് കിച്ചൺ. സോ ഇത് വീണ്ടും ഒരു മൈൽ സ്റ്റോൺ ആണ് വിനീസ് കിച്ചന്റെ. ഇത്ര വലിയ കമ്പനിയിൽ നിന്ന്
അവരുടെ പ്രോഡക്ട്സ് അയക്കുക, അവരുടെ ഹാമ്പർ അയച്ചിട്ട് അൺബോക്സ് ചെയ്യുക എന്ന് പറയുന്നതൊക്കെ വലിയൊരു ഓണറാണ്. താങ്ക് യു സോ മച്ച് ഗോൾഡൻ എഗ്സ്.